Hi friends, Miju's World's പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂർക്ക പറിക്കണതും അതുപോലെ തന്നെ കൂർക്ക ഉപ്പേരിയാണ്. കൂർക്ക പറിക്കണമെന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന കൂർക്ക വിളവെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ കൂർക്ക കൃഷി വളരെ ചുരുങ്ങിയ പരിചരണം കൊണ്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. നല്ല എളുപ്പമാണ് ഈ കൂർക്ക കൃഷി ചെയ്യാൻ. സാധാരണ ഈ കൂർക്ക കൃഷിയൊക്കെ ജൂൺ ജൂലൈ ആ മാസങ്ങളിലൊക്കെയാണ് ചെയ്യാറ്. എന്നാലൊരു ഒക്ടോബർ വരെയൊക്കെ ചെയ്യാം. ഒരു 5-5.5 മാസം കൊണ്ട് കൂർക്ക കൃഷി വിളവെടുപ്പ് നടത്താവുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങിക്കണ ചെറിയ ഉരുണ്ട കൂർക്കയില്ലേ, അത് പാകി കൂർക്കച്ചെടി ഉണ്ടാക്കാം. എന്നിട്ട് ആ കൂർക്കച്ചെടിയുടെ തലപ്പ് കട്ട് ചെയ്തിട്ട് അതാണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഞങ്ങളെല്ലാ തവണ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യാറ്. പക്ഷെ ഇത്തവണ പറമ്പിൽ വെച്ചതാണ്. അപ്പോൾ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വളം ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജൈവവളമായാലും രാസവളമായാലും ഒരു വളം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ലാത്ത വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളൊരു ഓഗസ്റ്റ് സമയത്താണ് കുഴിച്ചിട്ടത്. പിന്നെ ഇത് വിളവെടുക്കുമ്പോഴത്തേനൊക്കെ നന്നായി കാറ്റുകാലായതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്താലും പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിപ്പോയിട്ട് മണ്ണൊക്കെ നന്നായി വരണ്ട് നിന്നായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരു 4 മാസം ആകുമ്പോഴത്തേനും അതുകൊണ്ട് വിളവെടുത്ത് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കൃഷിയായിട്ടായി കൂർക്ക കൃഷി. അതെങ്കിലും പറമ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഗ്രോ ബാഗിൽ അരിച്ചാക്കിലൊക്കെ കൃഷി ചെയ്യാം. ചാണകപ്പൊടി കരിയില ഒക്കെ വളമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല വിളവ് കിട്ടിക്കോളും. കൂർക്ക കൃഷി ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു തവണ ചെയ്താൽ പിന്നെ അതിൻ്റെ വിളവ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര വിളവ് എടുത്താലും ചെറിയ കൂർക്കകൾ പറമ്പിൽ കിടന്നിട്ട് അത് മുളച്ച് വരും. അത് മുറിച്ച് നമുക്ക് വീണ്ടും കൃഷി ചെയ്യാമെന്നുള്ളതാണ്.
ഈ കൂർക്കൊക്കെ വരക്കണതിൻ്റെ ഉണ്ണിയാട്ടാ മിൻഹാജ്. അവനക്ക് ഈ മണ്ണിലൊക്കെ അങ്ങനെ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. നമ്മൾ ഈ കൂർക്ക നട്ടതിന് ശേഷം അതൊക്കെ വിളവെടുക്കുമ്പോൾ നമ്മുടെ മണ്ണൊക്കെ നന്നായി സൂപ്പറായി വന്നിട്ടുണ്ടാവും. നല്ല ഇളകി പോരുന്ന മണ്ണായി ഉണ്ടാവും. നല്ല കട്ടിയുള്ള മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നന്നായി ഇളകി പോരുന്ന മണ്ണായി ഉണ്ടാവും. കണ്ട, ഇപ്പം ഞങ്ങളുടെ പറമ്പിലത്തെ മണ്ണൊക്കെ നന്നായി കട്ടിണ്ടായിരുന്നു. ഇപ്പം അത് കുഴപ്പമില്ലാത്ത മണ്ണൊക്കെ ആയിട്ടുണ്ട്. നല്ല ഇളകി വരുന്ന മണ്ണൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മൾ കൂർക്ക ഉപ്പേരിയുടെ റെസിപ്പിയും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും വെറുതെ ഒന്ന് ഇട്ടൊക്കെയാണ്. അതിന് കൂർക്ക നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, വേപ്പില എന്നിവ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ മിക്സിക്ക് ഇട്ടിട്ടുണ്ട്, ചതച്ചെടുക്കുക. അപ്പോൾ അതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നീക്കി വെക്കാം. അപ്പോൾ കൂർക്ക ഇവിടെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലത്തെ മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കഴുകുമ്പോൾ ഒരു 2-3 പ്രാവശ്യം കഴുകണം, എന്നാലും അതിലത്തെ മണ്ണൊക്കെ പോവുള്ളൂ. അതിനുശേഷം നമ്മളിവിടെ കൂർക്ക 4 കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കുക. ചൂടായി വന്നാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്കതിലേക്ക് കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ച ആ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂർക്കൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂർക്കപ്പേരിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കറൊന്ന് മൂടിയിടാം. എന്നിട്ട് നമുക്കൊരു 2-3 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂർക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടാ കൂർക്കപ്പേരി. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കൂർക്കപ്പേരി വെക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.